ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഡിയൽ സ്പൈസിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നല്ല അടിപൊളി മത്തി വഴറ്റിച്ചതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വേണം, അതുപോലെ ഒരു പകുതി സവാള, രണ്ട് തക്കാളി നന്നായിട്ട് പഴുത്തത്, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും വലിയ ജീരകം കൂടി ചതച്ചെടുത്തത്. ഇതെല്ലാതും കൂടി നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ, തീരെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിപ്പോൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പുളി ഇതായതുപോലെ നല്ല കട്ടിയിൽ പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ ഈ പുളിക്ക്. അപ്പോൾ നല്ല കട്ടിയിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആദ്യം ഇത് നന്നായിട്ട് മസാലയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. നന്നായി തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ കറിക്കുള്ള മസാല ഇതാ ഞാൻ നന്നായിട്ട് കൈക്കൊണ്ട് തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഉപ്പും പുളിയും എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോക്കണം കേട്ടോ. നമ്മളത് പിന്നെ മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ആദ്യം നമ്മൾ അത് മീൻ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ എല്ലാ ഉപ്പും പുളിയും എരിവൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് മീൻ ചേർക്കുള്ളൂ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്ത്, പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ഇട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നമുക്കിനി ഇതുപോലുള്ള ചട്ടിയിലേക്ക് കറിയൊന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ ആദ്യം അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കുക. കാരണം നമ്മൾ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കാരണം കൂടി നല്ല കട്ടിയിൽ പിഴിഞ്ഞിട്ട് അത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കറി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ആദ്യം വെളിച്ചെണ്ണ കട്ടി കൊടുത്തത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മീൻ വെച്ച് കൊടുക്കാം. നല്ല വലിയ മത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് മത്തി ആയതുകൊണ്ട് വരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മീൻ നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. അടക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് തയ്യാറാക്കാൻ. ഇടക്കിടക്കൊന്ന് നമ്മൾ ചട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഇതാ ഏകദേശം ഒന്ന് സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരുന്നുണ്ട്. ചട്ടി നമുക്കത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണ്ടത് തയ്യാറാക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരിക്കലും ചെയ്യരുത്, കാരണം നമ്മൾ തക്കാളി മുള്ളിയൊക്കെ മീനിനോടൊപ്പം തന്നെ വെന്ത് വരണം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്, എണ്ണ ഒക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലാകുമ്പോൾ വേണം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ മീനും മസാലയും ഒക്കെ നന്നായിട്ട് വെന്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ വറ്റിച്ചത് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മസാല ഒക്കെ മീനിൽ ഇങ്ങനെ കുഴഞ്ഞ് നല്ല എരിവും പുളിയും
ഒക്കെയുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ട്രൈ ചെയ്തോളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി ഞാൻ